ഹരേ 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 ഓം നമോ കൃഷ്ണ ഹരേ ഭഗവതേ കൃഷ്ണ. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री श्री राधा गोविंद की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 9ാമത്തെ അധ്യായം കണ്ടു കഴിഞ്ഞു അല്ലെ. പകുതി തീർന്നു കഴിഞ്ഞു അല്ലെ. ഭഗവത്ഗീതയിലെ പകുതി അധ്യായങ്ങള് പഠിച്ചു കഴിഞ്ഞവരാണ്. ഹരേ കൃഷ്ണ. ജൂലി മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യണേ, ശ്രദ്ധിക്കണേ. ചെയ്യുന്നുണ്ടോ? ആ ഹരേ കൃഷ്ണ. അപ്പൊ 9ാം അധ്യായത്തില് ഭഗവാനെ കുറിച്ച് അത്യന്തം രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അല്ലെ. യോഗശക്തി, വിഭൂതികള്, ആരാണ് മൂഢൻ, മഹാത്മാവ്, ജ്ഞാനികൾ ഏത് വിധാണ് ഭഗവാനെ ആരാധിക്കുന്നത്, മറ്റു ദേവതകളെ യജിക്കുന്നവരുടെ ഗതി എന്താണ് അല്ലെ, ശരിയായ രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയാണ്, ആ ഉജ്ജ്വലമായ ശ്ലോകം നമ്മൾ പഠിച്ചു അല്ലെ. മന്മനാ ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തവൈ ആത്മാനം മത്പരായണ അല്ലെ. 4 കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. എത്ര ഈസിയാണ് അല്ലെ. അത് ചെയ്യേ വേണ്ടു. നമുക്ക് ഈ അധ്യായം ശ്രേഷ്ഠമായിട്ടുള്ള വിഭൂതി യോഗം എന്നുള്ള അധ്യായത്തില് ചതുശ്ലോകി ഭഗവത്ഗീത കാണാം. ആ 8 മുതൽ 11 വരെയുള്ള ശ്ലോകങ്ങൾ പഠിച്ചാല് ഈ ഭഗവത്ഗീതയിലൂടെ പറയാൻ വെച്ച എല്ലാ കാര്യങ്ങളും ആ 4 ശ്ലോകത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. അത്രയും നല്ല ശ്ലോകങ്ങളാണ് അതൊക്കെ വരാൻ പോകുന്നത്. ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയാണ് എന്നും എല്ലാ നേരവും എങ്ങനെ ഭഗവാനെ ഓർക്കാം അല്ലെ. സാധാരണ നമുക്ക് എന്തിന്റെ ചിന്തയാ എപ്പോഴും? ഭൗതികമായിട്ടുള്ള ചിന്തകളാ എപ്പോഴും അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ അതീന്ദ്രിയതയെ കുറിച്ച് ചിന്തിക്കാനുള്ള അതിനുള്ള പ്രാക്ടീസ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് പറ്റാത്തത്. ഈ അധ്യായത്തിൽ ഭൗതിക വസ്തുക്കൾ ഓരോന്നിലും ഭഗവാന്റെ പ്രാതിനിധ്യം നമുക്ക് കണ്ടറിയാൻ പറ്റും. അങ്ങനെ ഭൗതിക ചിന്തകളെ നമുക്ക് ഭഗവത് ചിന്തയാക്കിയിട്ട് മാറ്റാൻ സാധിക്കണം. ഭഗവാന്റെ പ്രധാന വിഭൂതികൾ എന്തൊക്കെയാണെന്ന് ഇവിടെ പറയും. ഭഗവാനെ സദാ ഓർക്കാം അല്ലെ. ഓരോ വിഭൂതികളും നമ്മൾ കാണുമ്പോഴ് ഭഗവാനെ ഓർക്കാൻ പറ്റണം. ഭഗവത് വിഭൂതികള് അതറിയും തോറും നമുക്ക് ആനന്ദം ഉണ്ടാവും അല്ലെ. ആശ്ചര്യം തോന്നും. കൃഷ്ണഭക്തൻ ആണ് നമ്മള് എന്നതിൽ നമ്മള് പ്രൗഡാവും അല്ലെ. ഭഗവാന്റെ ആ സർവജ്ഞത്വം മനസ്സിലാക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് ഉള്ളിൽ അഭിമാനം തോന്നും അല്ലെ. നമ്മുടെ ഉള്ളിലും ആ സത്യം തന്നെയാണ് അല്ലെ. ഭഗവത് അംശങ്ങളാണ് നമ്മളും. പ്രകൃതി നിയമം അനുസരിച്ച് നമ്മൾ ജീവിക്കണം അല്ലെ. ചൂഷണം ചെയ്യരുത് പ്രകൃതിയെ. ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല നമുക്ക് ചുറ്റും എന്നുള്ള ആ ശ്രേഷ്ഠ ചിന്തകൾ നമുക്ക് ഉണ്ടാവട്ടെ. ആത്മീയമായിട്ടുള്ള പുരോഗതി എല്ലാവർക്കും ഉണ്ടാവട്ടെ. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെയും ആരാധിച്ചിട്ട് നമുക്കും ഭഗവാനോട് ചേരാം അനന്യ ഭക്തിയില് അല്ലേ. ഹരേ കൃഷ്ണ. അപ്പോ അർജുനൻ ഭഗവാന്റെ ഉപദേശങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയാണ്
ഹരേ കൃഷ്ണ. പോകാം നമുക്ക് 10ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തു വെച്ചോളൂ, അല്ലെങ്കിൽ എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ശ്ലോകം ഭഗവാൻ തന്നെയാണ് പറയുന്നത്. ശ്രീ ശ്രീ രാധ ഗോവിന്ദ് കി ജയ്. 3 വിഭാഗമായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങള് എല്ലാറ്റിന്റെയും ഉത്ഭവ സ്ഥാനം എന്ന നിലയില് കൃഷ്ണന്റെ സ്ഥാനം ആണ് പറഞ്ഞു തരുന്നത്. 8 മുതൽ 11 വരെ ചതുശ്ലോകി ഗീതയാണ്. 12 മുതൽ 42 വരയ്ക്കും എന്താണ് അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനയുമാണ് ഭഗവാനോടുള്ള. ഒന്നാമത്തെ ശ്ലോകം, ഒന്നാമത്തെ വിഭാഗം 1 മുതൽ 7 വരെയുള്ള ശ്ലോകങ്ങളിലെ എല്ലാത്തിന്റെയും ഉത്ഭവ സ്ഥാനം എന്ന നിലയിലെ ഭഗവാന്റെ സ്ഥാനമാണ് അറിയുന്നത്. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവ്വലോകേശ്വരനുമാണ് കൃഷ്ണൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹമെല്ലാം തീർന്ന് പാപമുക്തനാവും എന്ന് പറയാണ്. 4 മുതൽ 6 വരെ ശ്ലോകങ്ങളിൽ എന്താ പറയണേ? എല്ലാ ഗുണങ്ങളും മനോഭാവങ്ങളും കൃഷ്ണ. കനകമ്മ മാതാജി മ്യൂട്ട് ചെയ്ത് അപ്പോഴേ മാറ്റി സംസാരിക്കുകയാണ്. ഹരേ കൃഷ്ണ. അവരെ മ്യൂട്ടാക്കാനും പറ്റുന്നില്ലല്ലോ. മ്യൂട്ടാക്കി. ഹരേ കൃഷ്ണ. അപ്പോ മാതാജി മ്യൂട്ടിലാണോ? മാതാജി കൃഷ്ണ. മാതാജി കേൾക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പോഴും ശരിയായി. ഇപ്പൊ ശരിയായി അല്ലേ? ഇപ്പൊ ശരിയായി. പ്രപഞ്ചത്തിന്റെ പൂർവികർ പോലും ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത് അല്ലെ. ഭഗവാനാണ് ആദിമൻ. എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നത് അല്ലെ. ദേവന്മാര്, ഋഷികള് എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയില്ല. കാരണം എന്താ? ഭഗവാനാണ് ആദിമൻ അല്ലെ. കൃഷ്ണന്റെ മഹത്വം അറിയുന്നവർ ഭഗവത് സേവനത്തില് എപ്പോഴും നിരതരാവും. അതാണ് ഈ അധ്യായത്തിലൂടെ 1ാമത്തെ വിഭാഗത്തില് പറയുന്നത്. 1ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്വേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. ഓരോ തവണയും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട അറിവല്ലേ പകർന്നു കൊടുക്കണത് ഭഗവാൻ. ഒന്നിനൊന്ന് മെച്ചപ്പെട്ട അറിവ് ജ്ഞാനം മേൽക്കുമേൽ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. പാർത്ഥസാരഥി പ്രസാദം തന്നെ അല്ലെ. അഹൈതുകി ഭക്തിയുള്ളവരുടെ നേരെ അങ്ങനെയാ ഭഗവാൻ കരുണ ചൊരിയ. ഭഗവാൻ എന്ന് പറഞ്ഞ ഓഷ്യൻ ഓഫ് കമ്പാഷൻ ആണ്, വിത്തൗട്ട് എനി റീസൺ അല്ലെ. അഹൈതുകമായിട്ടുള്ള ഭക്തി ഉണ്ടായാൽ മാത്രം മതി. പിന്നെ ഭഗവാൻ നമ്മളിൽ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോ ഭോക്താരം യജ്ഞ തപസാം എന്നുള്ള ആ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തന്നു. ഭഗവാനെ തന്നെയാണ് നമ്മൾ ഭജിക്കേണ്ടത് അല്ലെ. പരമ ഈശ്വരൻ ആയിട്ടുള്ളത് ഭഗവാൻ തന്നെയാണ്. മത്തപരതരം നാന്യത് കിഞ്ചിദസ്തി ധനം ചെയ്യാ. ഞാനല്ലാതെ ഇവിടെ ഒന്നുമില്ല അർജുന എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പറയുന്നതെല്ലാം അർജുനൻ മനസ്സിലാക്കുന്നുണ്ട്, അല്ലാതെ കോട്ടുവായിട്ട് ഇരിക്കുകയല്ല അല്ലെ. അപ്പൊ അങ്ങനെ ആ വെൺമയമായിട്ടുള്ള ആ ജഗത്തെ ചിന്മയമായി മാറുകയാണ് അല്ലെ. ഭൗതികത ആത്മീയതയിലേക്ക് വഴിമാറുന്നു. ആനന്ദഭദ്രമായിട്ടുള്ള അനുഭൂതിയിലേക്ക് ഉയരുകയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടുത്തെ പിക്ചർ, ഇതിന്റെ സ്റ്റോറി നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലെ.
സന്ധി സംഭാഷണത്തിനായിട്ട് പോയ വേളയില് ദുര്യോധനനും അർജുനനും ആ കഥ അറിയാം അല്ലെ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. പറയാണ് ഭഗവാൻ എന്ന വാക്കിന് പരാശര മുനി നൽകുന്ന നിർവചനം ഇതാണ്: ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6 തികഞ്ഞവൻ. 6 ഷഡ് ഐശ്വര്യങ്ങളിലെ സമ്പൂർണതയിലുള്ള ആളാണ് ഭഗവാൻ. പരാശര മുനി നിർവചിച്ചിരിക്കുന്നതാണ്. 2ാമത്തെ ശ്ലോകം: ന മേ വിദുസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശ. എന്റെ ഉത്പത്തി, വിഭൂതി എന്നിവയെപ്പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. ആർക്കും അറിയില്ല, ഭഗവാനാണ് ആദിമൻ. കൃഷ്ണൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാൻ പലർക്കും സാധിച്ചിട്ടില്ല അല്ലേ? ഇപ്പൊ പരമാത്മാവായി ഞാനാണ് ഉത്ഭവസ്ഥാനമായിട്ടുള്ളത് എന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ദേവന്മാർക്ക് ദൈവികതയൊക്കെ ഉണ്ട്, പക്ഷെ അനേക വർഷം തപസ് ചെയ്ത മഹർഷിമാർക്ക് പോലും ആർക്കും എന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പരമാത്മാവിനെ അതിന്റെ പൂർണ്ണതയിൽ അറിയാൻ സാധിക്കുന്നില്ല. ഇപ്പൊ ബ്രഹ്മത്തിന്റെ ചെറിയൊരു അംശമാണ് നമ്മളൊക്കെ അല്ലെ? അപ്പൊ സമുദ്രവും അതിലെ ഒരു കുമിള അതുപോലെയാണ്. കുമിളയ്ക്ക് സമുദ്രത്തെ ഉൾക്കൊള്ളാനാവില്ല. കുമിള പോലെയുള്ള ആ ജീവജാലങ്ങൾക്കൊന്നും ബ്രഹ്മത്തെ അറിയാനും സാധിക്കുന്നില്ല എന്നാണ്. അവരെ ഒന്ന് നേരിട്ട് വിളിച്ച് പറയായിരുന്നു. ഹരേ കൃഷ്ണ. കണ്ടിരിക്കും. എത്ര മ്യൂട്ട് ചെയ്തിട്ടും അൺമ്യൂട്ട് ആക്കുക മാതാജി. അവരടുത്ത് അൺമ്യൂട്ട് ആക്കണ്ട പറഞ്ഞാ മതി. വിളിച്ചിട്ട് അവരുടെ പേര് വിളിച്ച് പറഞ്ഞാ മതി. ഇപ്പൊ വിളിച്ച് നോക്കാം. അങ്ങനെ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റിയിട്ട് ദേവന്മാർക്കോ ഋഷികൾക്കോ ഒന്നും അറിയില്ല. ഏതു വിധത്തിലും അവരുടെയും ഒക്കെ എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ആരാ? ഭഗവാനാണ് അല്ലെ? അപ്പൊ എല്ലാത്തിന്റെയും ഒറിജിൻ ഭഗവാനാണ്. ഇപ്പൊ നമ്മള് കേരളത്തിന്റെ പുറത്തൊക്കെ നോർത്ത് ഇന്ത്യയിലോ എവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാവരും ഹിന്ദിയൊക്കെ സംസാരിക്കും അല്ലെ? ഇടയ്ക്ക് ഒരു മലയാളിയെ കണ്ടാൽ നമുക്ക് സന്തോഷമായി അല്ലെ? അവരുടെ അടുത്ത് കുറെ സംസാരിക്കാൻ പറ്റും. അപ്പൊ ഒറിജിൻ സെയിം ആണ്. അതുകൊണ്ടാ. അപ്പൊ നമ്മളും ഭഗവാനിൽ നിന്ന് വന്നതാ. ഭഗവാനും നമ്മളും ഒക്കെ ഒരേ ഒറിജിൻ തന്നെയാണ് അല്ലെ? ആ ഭഗവാനെ നമ്മൾ എങ്ങനെയാ ഇഷ്ടപ്പെടാതിരിക്കണത് അല്ലെ? ബ്രഹ്മത്തെ കുറിച്ച് കേട്ടുകൊണ്ടേയിരിക്കുക, മനനം ചെയ്തുകൊണ്ടേയിരിക്കുക, അതാ വേണ്ടത്. ഇവിടെ നമ്മൾ കാണുന്ന പിക്ചർ അറിയാം. ദേവകി ദേവിയുടെ ഗർഭത്തില് വാസുദേവ കൃഷ്ണൻ അവതരിക്കാൻ പോകുമ്പോ എല്ലാ ദേവന്മാരും വന്നിട്ട്, അപ്പൊ കൃഷ്ണനെ തന്റെ യഥാർത്ഥ അവസ്ഥയിൽ മനസ്സിലാക്കാൻ പലർക്കും കഴിവില്ല. അതിനാൽ അവിടുത്തെ അഹൈതുകമായ കാരുണ്യത്താൽ ഭഗവാൻ അവരെ അനുഗ്രഹിക്കാൻ വേണ്ടി അവതരിക്കുന്നു അല്ലെ? ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് ആരും ഇല്ല അല്ലെ? പലർക്കും കഴിവില്ല, ചില പേർക്കൊക്കെ അറിയാൻ പറ്റും. അതുകൊണ്ട് ഭഗവാൻ അഹൈതുക കാരുണ്യത്താല് അവരെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട് അവതരിക്കുകയാണ്. ഭഗവാന്റെ അസാധാരണ പ്രവൃത്തികൾ കണ്ടിട്ട് ഭൗതിക ശക്തിയുടെ മാലിന്യം ബാധിച്ച ഈ ഊഹാപോഹ പടുക്കൾ അവ്യക്തഗത ബ്രഹ്മമാണ് പരമോന്നതമെന്ന് ചിന്തിക്കുന്നു. അവര് പറയണത്, അവ്യക്തവാദികൾ പറയണത് എന്താ? ആ ബ്രഹ്മജ്യോതിസ് അതാണ് അല്ലെ? ഒരു പ്രകാശമാണ് ഭഗവാൻ. നമ്മൾ അങ്ങനെയല്ല അല്ലെ? വൈഷ്ണവരെന്താ പറയാ? ഭഗവാൻ ഒരു വ്യക്തിയാണ് അല്ലെ? ആ വ്യക്തി ആരാ? പ്രഭു ശ്രീകൃഷ്ണൻ ആണ്. ഹരേ കൃഷ്ണ. 3ാമത്തെ ശ്ലോകം: സാധന ചെയ്ത് ബ്രഹ്മത്തെ അറിയേണ്ടതുണ്ടോ എന്നതിന് ഉത്തരാണ് ഇവിടെ പറയണേ. 3ാമത്തെ: യോ മാം അനാദിം ച വേത്തി ലോകമഹേശ്വരം അസമൂഢ സമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാവണു. ആരാ പാപമുക്തരാവണത്? ഭഗവാൻ ജനനമില്ലാത്തവനാണ്, ഭഗവാന് തുടക്കമില്ല, ഭഗവാൻ സർവലോകേശ്വരനാണ് എന്നെല്ലാം ബോധ്യമുള്ള ആളാണ് ഈ വ്യാമോഹം സംശയങ്ങളൊക്കെ തീർന്ന് പാപവിമോചിതനാവുന്നത് എന്ന് പറയാണ്. അപ്പോ മനുഷ്യന് സുഖമാണ് വേണ്ടത് അല്ലെ? എല്ലാവരും സുഖം കിട്ടാനാണ് ഈ ഓടി നടക്കണത് എല്ലാവരുടെയും. എന്നാൽ ശാശ്വത സുഖം എവിടെയെങ്കിലും ഉണ്ടോ? കിട്ടുന്നുണ്ടോ ഇവിടെ അല്ലെ?
ഇപ്പൊ ഭഗവാൻ അല്ലാത്തതിനെ ആശ്രയിച്ചാല് ഈ ജീവിതത്തിൽ സുഖം ഉണ്ടാവില്ല. ഭഗവാൻ ആരാണ് അതറിയണം, അപ്പോഴേ നമുക്ക് സുഖം ലഭിക്കുള്ളൂ. ഇപ്പൊ മായയാലെ പലതും നമ്മളെ മോഹിപ്പിക്കുകയാണ് അല്ലെ ഈ പ്രകൃതിയിലെ ലൗകികരെ. അപ്പോ അതിനെ മാറ്റേണ്ടതുണ്ട് നമ്മള്. അപ്പൊ ലാഭം എന്താണ്? എനിക്ക് എനിക്ക് എന്നെ തന്നെ ലഭിക്കും അല്ലെ, എന്റെ സ്വത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവത് അംശമാണ് എന്നുള്ളത് മനസ്സിലാവും മറ്റുള്ളതിനെയൊക്കെ ത്യജിക്കുമ്പോൾ. അപ്പൊ ഞാൻ എന്നത് ഒരിക്കലും നശിക്കാത്തതാണ് എന്ന് തിരിച്ചറിയുന്നവനാണ് വിവേകിയായിട്ടുള്ളത്. അല്ലാതെ നമ്മൾ ഈ ശരീരത്തിനെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടവരല്ല അല്ലേ. ഇപ്പോ ശ്രീകൃഷ്ണൻ സൃഷ്ടിജാലങ്ങളിൽ നിന്ന് വിഭിന്നനാണ് എന്നറിയുന്നവർക്ക് പെട്ടെന്ന് പാപഫലങ്ങളിൽ നിന്നെല്ലാം മോചനം ലഭിക്കും. 7-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയെ. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നവര് സാമാന്യരല്ല. കുറച്ചു പേരെ ശ്രമിക്കുള്ളൂ. അതിൽ വിരലിൽ എണ്ണാവുന്ന പേരെ സാക്ഷാത്കാരത്തിലേക്ക് എത്തുള്ളൂ അല്ലെ. അപ്പൊ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാത്ത കോടാനുകോടി ജനങ്ങളെക്കാൾ സമുത്കൃഷ്ടരാണ് അവര്. ഇപ്പൊ നമ്മൾ മാരത്തോൺ ഓട്ടത്തിനെ പറ്റി കാണിച്ചു അല്ലെ. തുടക്കത്തിൽ ആയിരക്കണക്കിന് പേര് ഓടാനുണ്ടാവും, ഫിനിഷിംഗ് പോയിന്റ് എത്തുമ്പോ വിരലിൽ എണ്ണാവുന്നവര്. അതുപോലെയാണ് ആത്മീയതയിലേക്ക് കടന്നു വരാൻ കോടാനുകോടി ജനങ്ങളുള്ളതില് ഒരു 1000 പേർക്കോ മറ്റേ സാധിക്കുള്ളൂ അല്ലെ. അവരും ഉത്കൃഷ്ടരായവർക്കേ അത് സാധിക്കുള്ളൂ. എന്നാലും അതില് ഉറച്ചു നിൽക്കാൻ പലർക്കും പറ്റാറില്ല അല്ലെ. അതിനും ഭഗവാന്റെ കൃപ തന്നെ വേണം. എല്ലാം ഭഗവാനാണ് എന്ന് കാണിച്ചു തരികയാണ് 4ഉം 5ഉം ശ്ലോകങ്ങള്. ഇവിടെ എല്ലാം പരമാത്മാവിന്റെ രൂപങ്ങൾ മാത്രാണ് എന്നാണ്. ബുദ്ധി ജ്ഞാനം അസമ്മോഹ ക്ഷമ സത്യം ദമശമ സുഖം ദുഃഖം ഭവോ ഭാവോ ഭയം ച ഭയമേവ ച അഹിംസ സമതാ തുഷ്ടി സ്തപോ ദാനം യശോ യശ ഭവന്തി ഭാവാ ഭൂതാനാം മത്ത ഏവ പൃഥഗ്വിധ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസ്സംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. അപ്പോ ഭഗവാൻ തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത് അല്ലെ. അപ്പോ ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന ഗുണങ്ങളാണ് ഇവയൊക്കെ. ഇതൊക്കെ നമ്മളിൽ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ വളർത്തിയെടുക്കണം അല്ലെ. ഇതല്ലാത്തവ നമ്മുടെ ഉണ്ടെങ്കിലോ അതിനെയൊക്കെ നമ്മൾ ഉപേക്ഷിച്ചു കളയണം. അപ്പോ ഭഗവത്ഗീത നിരന്തരം നമ്മൾ അധ്യയനം ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാ നിർദ്ദേശങ്ങളും ഭഗവാന്റെ ആ സന്ദേശങ്ങൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. അപ്പൊ ഇനിയും ഭഗവാൻ പറയാണ്, ആത്മീയതയിലേക്ക് അടുപ്പിക്കാനുള്ള തത്വങ്ങള് വീണ്ടും വീണ്ടും നമുക്ക് പറഞ്ഞു തരികയാണ്. എത്ര പറഞ്ഞാലല്ലേ നമുക്ക് മനസ്സിലാവുക. അതിനുവേണ്ടി പരമപുരുഷന്റെ ഭക്തിയുത സേവനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരാളിൽ ഭഗവൻ നിശ്ചയത്താൽ എല്ലാ സദ്ഗുണങ്ങളും സംജാതമാകുന്നു അല്ലെ. ഒരു ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ദുർഗുണങ്ങൾ ഉണ്ടാവേ ഇല്ല അല്ലെ. അതല്ലെങ്കിൽ സദ്ഗുണങ്ങൾ കൈവരിച്ചാല് ഭക്തനായി മാറാം, അങ്ങനെയും പറയാം. ദൈവിക ഗുണങ്ങളെ വളർത്തണം എന്ന് പറഞ്ഞു. അപ്പോ ബ്രഹ്മാവ് മുതൽ അല്ലെ എല്ലാവരും തന്നെ ഭഗവാനിൽ നിന്ന് ഉണ്ടായതാണ് എന്നും പറഞ്ഞു. അപ്പൊ അതവിടെ പറയണത് 6-ാമത്തെ ശ്ലോകം. മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തത മദ്ഭാവ മാനസ ജാതാ യേഷാം ലോക ഇമാ പ്രജ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്കു മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. അപ്പൊ ആരൊക്കെയാണ് ഭഗവാന്റെ മാനസപുത്രന്മാര്? സപ്തർഷികളെ നമുക്കറിയാലേ. സപ്തർഷികള്, പിന്നെ 4 കുമാരന്മാര്, പിന്നെ പൂർവികരായിട്ടുള്ള മനുക്കള് എല്ലാം ഭഗവാന്റെ മാനസപുത്രരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. ഇവരുടെ പിന്തുടർച്ചക്കാരാണ് മറ്റെല്ലാ ലോകങ്ങളിലുമുള്ള ജീവജാലങ്ങളൊക്കെ തന്നെ. അപ്പൊ 6-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? പ്രപിതാമഹനാണ് അല്ലെ, മുത്തച്ഛന്റെയും അച്ഛനാണ് പ്രപിതാമഹൻ എന്ന് പറഞ്ഞ ഭഗവാൻ. വിഭൂതി യോഗം എല്ലാറ്റിന്റെയും ഉറവിടം കൃഷ്ണനാണ്. പിതാമഹൻ മുത്തച്ഛനാണ് അല്ലെ.
ബ്രഹ്മാവ് മാനസപുത്രനാ ഭഗവാന്റെ. അപ്പൊ മുത്തച്ഛൻ പിതാമഹൻ ബ്രഹ്മാവാണെങ്കിൽ പ്രപിതാമഹനാണ് കൃഷ്ണൻ. ജീവാത്മാക്കളുടെ 25 പൂർവ്വ പിതാക്കളെയാണ് ഇവിടെ പറയണത്. 4 കുമാരന്മാര്, സനക, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ. സപ്ത ഋഷികള്, കശ്യപ, അത്രി, വസിഷ്ഠ, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജ്. പിന്നെ 14 മനുക്കളുണ്ട്. സ്വായംഭുവ, സ്വാരോജിഷ, ഉത്തമൻ, താമസ, രൈവത, ചാക്ഷുഷ, വൈവസ്വത, സാവർണി, ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി. അങ്ങനെ 14 മനുക്കള്. അവരുടെയൊക്കെ വംശപരമ്പരയായിട്ടാണ് എല്ലാ ലോകങ്ങളിലുള്ള പല പല ജീവികളായിട്ട് ഇപ്പൊ ഉള്ളത്. അപ്പൊ പലരും പറയും, എന്താ പറയാ, ഗോഡ് ഈസ് ഗ്രേറ്റ് എന്ന് പറയും. എത്രയ്ക്ക് ഗ്രേറ്റ് ആണ് അത് അവർക്ക് പറയാൻ അറിയില്ല അല്ലെ. ഇപ്പൊ ഒരു അജ്ഞാതനായിട്ടുള്ള പണ്ഡിത സന്യാസി വന്ന കഥ നിങ്ങൾക്കറിയില്ലേ? പ്രവചനത്തിന് വരികയാണ്. അത് അങ്ങനെ വന്നു. അപ്പൊ അവിടെ ഒരു ഡിമാൻഡുള്ള ഒരു പണ്ഡിതനാ. അങ്ങനെ പെട്ടെന്നൊന്നും വിളിച്ചാൽ കിട്ടില്ല. കുറെ നാള് കാത്തിരുന്നിട്ട് വന്നു ഒരുവിധം. അപ്പൊ അവിടെ പന്തലൊക്കെ ഇട്ട് എല്ലാ സജ്ജീകരണവും, കുറെ ആൾക്കാർ കേൾക്കാൻ വേണ്ടി പ്രവചനം കേൾക്കാനിരിക്കുക. അപ്പോഴ് അവിടെ വന്നിട്ട് ആ സന്യാസി ചോദിച്ചു, ഇവിടെ ഈ കൂടിയിരിക്കുന്നവരിലെ ആർക്കൊക്കെ ഭഗവാനിൽ വിശ്വാസമുണ്ട് എന്ന് ചോദിച്ചു. ആരും ഒന്നും മിണ്ടിയില്ല. അപ്പൊ സന്യാസി പറഞ്ഞു, ഇവിടെയുള്ള ആർക്കും ഭഗവാനിൽ വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ ഞാനിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോയി കേട്ടോ. അപ്പോ എല്ലാവർക്കും വിഷമായി. എത്ര ഡിമാൻഡിങ് ആളാന്നറിയോ? കുറെ കാത്തിരുന്നൊക്കെ വിളിച്ചോണ്ട് കിട്ടിയതാ ഒരുവിധം. പിന്നെ രണ്ടാമതും സംഘാടകരൊക്കെ പോയി കാല് പിടിച്ച് പറഞ്ഞ് ആ ആളെ കൊണ്ടുവന്നു. അപ്പോഴ് അതിന് മുമ്പ് എല്ലാവരോടും ചട്ടം കെട്ടി, ഇനി നിങ്ങളുണ്ടല്ലോ ഒരു കാര്യം ചെയ്തോളൂ, എല്ലാവരും ഭഗവത് വിശ്വാസം ഉണ്ട് പറഞ്ഞോളൂ, എന്നാലേ സന്യാസി നിങ്ങൾക്ക് പ്രവചനം തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ശരി പറഞ്ഞു. അങ്ങനെ ആദ്യം ചോദിച്ചു ഈ ചോദ്യം തന്നെ, ഇവിടെ ആർക്കൊക്കെ ദൈവത്തിൽ വിശ്വാസം ഉണ്ട് എന്ന് ചോദിച്ചു. എല്ലാവരും കൈ പൊന്തിച്ചു. അപ്പോഴ് സന്യാസി പറഞ്ഞു, നിങ്ങൾക്കൊക്കെയും ഭഗവാനെ കുറിച്ച് അറിയാലോ, പിന്നെ ഞാനൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് മടങ്ങിപ്പോയി. അപ്പൊ ബുദ്ധിമുട്ടായില്ലേ വീണ്ടും. അങ്ങനെ വിഷമിച്ചു പിന്നെയും ഒരു കാല് പിടിച്ചു കൊണ്ടുവന്നു. അപ്പൊ പകുതി പേര് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നു സന്യാസി ചോദിച്ചു ആർക്കൊക്കെ വിശ്വാസമുണ്ട്. അപ്പൊ പകുതി പേര് കൈപോക്കി, പകുതി പേര് വിശ്വാസം ഇല്ലാത്തവരുടെ കൂട്ടത്തില് വന്നു. അപ്പോഴ് സന്യാസി പറഞ്ഞു, എന്നാ ശരി, നിങ്ങളുടെ പകുതി പേർക്ക് ഇപ്പോ ഭഗവത് വിശ്വാസമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ആ വിശ്വാസം ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാലോ എന്ന് പറഞ്ഞ് സന്യാസി തിരിച്ചു പോയി. അപ്പോ നമുക്ക് ആത്മീയതയെ കുറിച്ചിട്ട് അജ്ഞതയാണ് എല്ലാവർക്കും, എന്താണ് അറിയില്ല അല്ലെ. അപ്പൊ അത് ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഈ കഥയിൽ നിന്ന് പാഠം കൊള്ളേണ്ടത്. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ശ്ലോകം, പരമാത്മാവിൽ നിന്ന് വന്നവയെ പറഞ്ഞു അല്ലെ. എന്നാൽ ഓരോന്നിലും പരമാത്മാവിനെ കാണാൻ കഴിയുമോ? അതാ ഇവിടെ 7-ാമത്തെ. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വത സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഇപ്പൊ ഭഗവാന്റെ വിഭൂതികള് അതുപോലെ യോഗശക്തി ഒക്കെ ശരിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവര് പിന്നെ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ എപ്പോഴും മുഴുകും. അതിനൊരു സംശയവുമില്ല എന്ന് പറയാണ്. ഭഗവാനെ വേണം, ഭഗവാനെ അനുഭവിക്കണം എന്ന് ഒരു ആഗ്രഹം ഉണ്ടാവണം അല്ലേ. അതിനെന്ത് വേണം? ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം വേണം ആദ്യം തന്നെ, എന്നാലേ അറിയാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ. ഇപ്പൊ 2-ാമത്തെ വിഭാഗം ചതുശ്ലോകി ഗീതയാണ് വരുന്നത്. ഭഗവാൻ ചതുശ്ലോകം ഉപദേശിക്കുന്നു. 8-ാമത്തെ ശ്ലോകം, അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിത. പറയാണ്, ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനങ്ങളിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞാരാധിക്കുകയും ചെയ്യും. അപ്പൊ എന്താ പറയണേ? ഇപ്പൊ ഇവിടെ എല്ലാം പരമാത്മാവാണ് എന്ന് ഭാവന ചെയ്യാൻ നമുക്ക് സാധിക്കണം.
അല്ലെ? ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഒക്കെ ഉറവിടം ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ ഭഗവത് സേവന നിരതരാവും, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമപുരുഷനായ നാരായണൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രഹ്മാവില്ല, ശിവനില്ല, അഗ്നിയോ ചന്ദ്രനോ ആകാശമോ ഭൂമിയോ നക്ഷത്രങ്ങളോ സൂര്യനോ ഒന്നും അന്നില്ല. ഭഗവാന്റെ നെറ്റിയിൽ നിന്നാണ് ശിവന്റെ ഉൽപ്പത്തി. നാരായണോപനിഷത്തിൽ പറയുന്നുണ്ട് എന്നാണ്. ഭക്തൻ ഭഗവാനെ കുറിച്ച് മാത്രാണ് സംഭാഷണം, അല്ലെ? മനസ്സിൽ ഭഗവാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ഒരു സമർപ്പിത ജീവിതമായിരിക്കണം. ഭഗവാനെ സേവിക്കുന്നവർക്ക് ഭഗവാന്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാവും, അല്ലെ? പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കുക. ഗുരുവിന്റെയും ഭഗവാന്റെയും ഒക്കെ കാരുണ്യത്താലെയാണ് നമുക്ക് ലക്ഷ്യപ്രാപ്തി ലഭിക്കുക. കലിയുഗത്തിലുണ്ടല്ലോ ഭഗവത് സേവനം ആത്മാർത്ഥമായി ചിന്തിച്ചാൽ പോലും പുണ്യമാണെന്നാ പറയാ. ഗുജറാത്തില് ഒരു ഭക്തനായിട്ടുള്ള നരസിംഹ മേത്ത, അവരുടെ കഥ ഞാൻ പറഞ്ഞതാണോ? ഹരേ കൃഷ്ണ. ഗ്രാമത്തില് മകളുടെ വിവാഹത്തിന് പണത്തിനായിട്ട് പോയത്, ആ കഥ അറിയാമോ? അറിയില്ലേ? അപ്പോ അറിയില്ല. മാതാജി പറഞ്ഞിട്ടില്ല. ഓക്കെ. അപ്പോ ഒരു ഭക്തനായിട്ടുള്ള നരസിംഹമേത്ത ഉണ്ടായിരുന്നു. അദ്ദേഹം സാധുവാണ്, വലിയ ഭക്തനാ, എപ്പോഴും ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുക, അത് മാത്രമാണ് ചിന്ത ഉള്ളൂ. അപ്പോ പറഞ്ഞു, പത്നി പറഞ്ഞു, എന്താ ഇങ്ങനെ നടന്നാ മതിയോ, മകള് ഇതാ പ്രായമായിട്ടിരിക്കണു, മകൾക്ക് വിവാഹമൊക്കെ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു. നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെയോ ഒരു ഈശ്വര കാരുണ്യം കൊണ്ട് ഒരു ബന്ധുത ഒക്കെ ശരിയായി തരപ്പെട്ട് ശരിയായി വന്നു. അപ്പോഴ് അടുത്ത ഒരു ദിവസം തന്നെ വിവാഹം നിശ്ചയിച്ചു വെച്ചിരിക്കുക. അപ്പോഴ് പത്നി പറഞ്ഞു, എന്താ വിവാഹത്തിനുള്ള ഒന്നും കാണുന്നില്ലല്ലോ ഇവിടെ, പണോ സ്വർണോ ഒന്നും ഇല്ലല്ലോ, എങ്ങനെ നമ്മൾ നടത്താനാ വിവാഹം എന്ന് ചോദിച്ചു. അപ്പോഴ് അദ്ദേഹം പറഞ്ഞു, ഇവിടെ അടുത്തുനിന്ന് മേടിക്കാവുന്നവരിൽ നിന്നൊക്കെ മേടിച്ചു കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പൊ എന്ത് ചെയ്യും? അപ്പോഴ് അടുത്ത ഗ്രാമത്തിൽ പോവാന്ന് വിചാരിച്ച് തീരുമാനിച്ചു. അങ്ങനെ ഇദ്ദേഹം നടന്നു പോവാണ്. ഒരു ദിവസം അടുത്ത ഗ്രാമത്തിലെത്തിയപ്പോഴോ അവിടെ ഭാഗവത സപ്താഹം നടക്കണു. ഭാഗവതം കേട്ടുകൊണ്ടിരിക്കണം എല്ലാവരും, തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് അവിടെ നിന്ന് എഴുന്നേക്കാൻ തോന്നിയില്ല, അവിടെ ഇരുന്ന് കേട്ടോണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞു, 7 ദിവസവും കഴിഞ്ഞു പോയത് ഈ ഭക്തൻ നരസിംഹമേത്ത അറിഞ്ഞതേയില്ല. അതിലങ്ങ് മുഴുകി. അങ്ങനെ എല്ലാം കഴിഞ്ഞു, ദക്ഷിണയൊക്കെ സമർപ്പിച്ച് നമസ്കരിച്ച് എഴുന്നേറ്റു. അപ്പൊ അടുത്തുള്ള ആളോട് ചോദിച്ചു, ഇന്ന് എത്രാം തീയതിയാണ് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇന്ന തീയതിയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്ന്, 2 ദിവസം മുമ്പായിരുന്നു മകളുടെ വിവാഹ തീയതി, അത് കഴിഞ്ഞു പോയിരിക്കണം. അപ്പൊ ഇനി എന്തു ചെയ്യും? അദ്ദേഹത്തിന് ആകെ പ്രയാസായി, കുറ്റബോധായി. അങ്ങനെ തലയും താഴ്ത്തി ഇങ്ങനെ സ്വന്തം വീട്ടിലേക്ക് വരികയാണ്. അപ്പോ അവിടെ എത്തും തോറും ഓരോരുത്തര് പറയാണ്, ഓ നരസിംഹമേത്ത, നിങ്ങളുടെ മകളുടെ വിവാഹം എന്നാലും ഗംഭീരായിട്ട് കഴിഞ്ഞുല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴും ഇദ്ദേഹം വിചാരിച്ചു, പരിഹസിക്കുകയാണ് എല്ലാവരും, എന്റെ മകളുടെ കാര്യങ്ങൾ നോക്കാനുള്ള പ്രാപ്തി പോലും ഇല്ലാത്ത ഒരു പിതാവായി പോയില്ലേ ഞാൻ, അത് കാരണം എല്ലാവരും എന്നെ പരിഹസിച്ച് പറയണ കണ്ടോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വീട്ടിലെത്താണ്. അപ്പൊ വീട്ടിലെത്തിയപ്പോഴോ അദ്ദേഹത്തിന്റെ ധർമ്മപത്നി സന്തോഷത്തോടെ വരികയാണ്. എന്തേ വന്നില്ല ഇത്ര വൈകിയത്? എല്ലാ കാര്യങ്ങളും ഇവിടെ 2 പേര് വന്നിട്ട് എല്ലാം ചെയ്തു, എല്ലാം വിവാഹമൊക്കെ ഗംഭീരായിട്ട് നടന്നുല്ലോ, അങ്ങ് മാത്രം എന്തേ വന്നില്ല എന്ന് ചോദിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത്, അല്ലെ, ഭഗവാനെ നമ്മൾ ആശ്രയിച്ച് ഭഗവാനിൽ മുഴുകിയാൽ ഭഗവാനാണ് പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്, അല്ലെ? ഭഗവാനെ ചിന്തിച്ചാല് നമ്മുടെ ചിന്ത ഭഗവാൻ ഇല്ലാണ്ടാക്കും പിന്നെ. അപ്പോ ഭഗവാന്റെ കൃപ കൊണ്ടേ മാത്രമേ ഭഗവാനെ അറിയാനും പറ്റുള്ളൂ, അല്ലെ? അപ്പൊ നമ്മൾ എന്ത് വേണം? ഭഗവാന്റെ സേവനത്തില്. അപ്പൊ കലിയുഗത്തിൽ ഭഗവത് സേവനം ആത്മാർത്ഥമായി ചിന്തിച്ചാൽ പോലും പുണ്യാണെന്നല്ലേ പറയാ. കൃഷ്ണ. 9ാമത്തെ ശ്ലോകം. മച്ചിത്താമദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. എന്റെ ശുദ്ധഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു, അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി
അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. നമ്മൾ പറയാണ്, അപ്പോ എപ്പോഴും ശുദ്ധഭക്തന്മാരുടെ ചിന്ത എവിടെയാ? ഭഗവാനിലാണ് അല്ലെ. അപ്പൊ ഭഗവാനും എന്താ ചിന്ത? ആ ഭക്തരെ കുറിച്ച് മാത്രമായിരിക്കും അല്ലെ. അപ്പൊ അവരുടെ ജീവിതം ഭഗവാന്റെ പൂർണ്ണമായിട്ട് അവരുടെ ജീവിതം ഭഗവാന് വേണ്ടി സമർപ്പിതമായിരിക്കും. അങ്ങനെ ഭഗവാനെ കുറിച്ച് സംഭാഷണം നടത്താനേ അവർക്ക് താല്പര്യമുള്ളൂ അല്ലെ. ആത്മീയ ലൗകികമായിട്ടുള്ള വിഷയങ്ങളൊന്നും അവര് ചർച്ച ചെയ്യില്ല. അങ്ങനെ അവര് സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുകയാണ്. ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുത സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും അല്ലെ. ആ ഒരു ഭക്തി ലതാ ബീജം അതിങ്ങനെ നമ്മുടെ ഹൃദയത്തില് നടണം. അങ്ങനെ നട്ടു കഴിഞ്ഞാൽ പിന്നെ അതിനെ എങ്ങനെയാ വെള്ളമൊഴിച്ച് പരിപോഷിപ്പിക്കുക? നാമജപം, ശ്രവണം, ഭഗവാനെ കുറിച്ചുള്ള ശ്രവണം, സ്മരണം, അങ്ങനെയുള്ള ആ വളം ഉപയോഗിച്ചിട്ട് അത് വളരും. ഒരു വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്ന പോലെ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അങ്ങനെ നമുക്കറിയാം അല്ലെ, ഗോലോക ചാർട്ടിൽ നമ്മൾ കണ്ടു 7 കവറിംഗ് ഉണ്ട് ഈ ഭൗതിക ലോകത്തിന്. പഞ്ചഭൂതങ്ങള്, മനസ്സ്, ബുദ്ധി. മിഥ്യാഹങ്കാരം സത്യാഹങ്കാരമായി മാറും ഈ ജീവാത്മാവ് തോട് തുളച്ചിട്ട് ആധ്യാത്മിക ആകാശത്തിലേക്ക് കടക്കുമ്പോൾ. അങ്ങനെ അവിടേക്ക് പോണം. ഈ എന്താ പറയാ, ഈ ലത, ഈ ഭക്തി ലതയുണ്ടല്ലോ, വളർന്ന് വളർന്ന് ഇങ്ങനെ ആ തോട് തുളച്ചിട്ട് ഇങ്ങനെ ആധ്യാത്മിക ആകാശത്തിലേക്ക്, ആധ്യാത്മിക ലോകങ്ങളിലേക്ക് എത്തണം. അങ്ങനെ ബ്രഹ്മജ്യോതിസോളം എത്തും. അവിടെ നിന്ന കാര്യമില്ല. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്നു പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പൊ ആ ഭക്തി ലതാ ബീജത്തിനെ എത്ര വളർത്തണം നമ്മൾ അല്ലെ. ഭക്തിലതാ ബീജം എന്ന് പറയണത് ഇത്ര ദൂരസ്ഥനായിട്ടുള്ള ആ ഭഗവാൻ ധാമത്തിലെ അല്ലെ, ഗോലോക വൃന്ദാവൻ ഏറ്റവും മുകളിലാണ്, എല്ലാ വൈകുണ്ഠ ലോകങ്ങളുടെയും മുകളില്. അപ്പൊ എത്ര ദൂരം എത്ര ലെങ്തി ആയിട്ട് വളരണം അല്ലെ ആ ലത. അപ്പോ കുറച്ചൊന്നും നമ്മള് പ്രയത്നിച്ചാൽ മതിയാവില്ല. 10ാമത്തെ ശ്ലോകം. സർവത്ര ഭഗവാനെ കാണാൻ സാധിച്ച ഭഗവാന്റെ മനോനില അത് പറഞ്ഞു. അപ്പൊ ലക്ഷ്യം ഈശ്വര പ്രാപ്തിയാണെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുന്നതാണ് ബുദ്ധി കൊണ്ടുള്ള സമർപ്പണം. അന്ധകരണ വൃത്തികളെയും എല്ലാം ഭഗവാന് സമർപ്പിക്കണം. അപ്പോ ഞാൻ അനുഭവിക്കുന്നതെല്ലാം ഭഗവാന്റേത് എന്നറിയുന്നതാണ് ജ്ഞാന സമർപ്പണം. ഒന്നും എന്റേതല്ല അല്ലെ. ഒന്നിലും അവകാശബോധം വേണ്ട. അങ്ങനെയുള്ള ഭക്തൻ സദാ ഭഗവാനെ സ്മരിച്ചിട്ട് അതില് രമിക്കുകയാണ് ചെയ്യുക. ഭഗവാൻ ഭക്തന് നൽകുന്ന അനുഗ്രഹത്തെ പറ്റിയാണ് 10ാമത്തെ ശ്ലോകം പറയണത്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഇപ്പൊ ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ആരാ തരിക? ഭഗവാന് തന്നെ തരാൻ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ എന്ത് വേണം നമ്മളത് ലഭിക്കാൻ? പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിക്കണം. ഇവിടെ ഗോപികമാര് അല്ലെ, അവരാണ് ഉന്നതകളായിട്ടുള്ള ഭക്തര്. അവര് പ്രേമഭക്തിയോടെയാണ് ഭഗവാനെ, അവർക്ക് ഭഗവാൻ അല്ലാതെ ഒന്നുമില്ല. എപ്പോഴും ഭഗവാനിലാണ് മനസ്സൂന്നിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും അവര് ചെയ്യുന്നത്. അതുപോലെ ചെയ്താൽ മാത്രമാണ് ഭഗവാനെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഭഗവാൻ അവർക്ക് കൊടുക്കുന്നത്. അല്ലാതെ ഗോപികമാര് വേദങ്ങളോ സ്വാധ്യായം ഒന്നും പഠിക്കുക ഒന്നും ചെയ്തിട്ടുള്ളവരല്ല അല്ലെ. അവര് ഭഗവാനെ മാത്രം സമർപ്പിത ജീവിതമായിട്ട് ജീവിച്ചു. അങ്ങനെ അവർക്ക് ആ ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷമൊക്കെ ഭഗവാൻ തന്നെയാണ് നൽകിയത്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും.
അപ്പൊ ഒരാൾക്ക് കുറെ ആയിരക്കണക്കിന് ബുക്സ് ഉണ്ട് അല്ലെ, നമ്മുടെ വൈദിക സാഹിത്യങ്ങള് പുസ്തകങ്ങളുണ്ട്. അതൊക്കെ വായിച്ച് പഠിക്കാനുള്ള ബുദ്ധിയൊന്നും പോരാത്ത അവരാ നമ്മള് അല്ലെ. അപ്പോൾ അവർക്കും എങ്ങനെയാണ് പറ്റുക? അത്ര ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തില് നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരുന്നാല് അവർക്കും പുരോഗമിക്കാൻ പറ്റും. ഭഗവത് സന്നിധി പോകാനുള്ള അവസരം അവർക്കും ഭഗവാൻ നൽകും എന്ന് പറയാണ്. ബുദ്ധിയോഗം ലഭിച്ചവരെ ഭഗവാൻ എങ്ങനെ അനുഗ്രഹിക്കുന്നു? അതാണ് 11ാമത്തെ ആയിട്ട്. ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റും. ഇപ്പൊ പറയാണ് അവരില് ബുദ്ധി വിശേഷം ഭഗവാനെ അറിയാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ കൊടുക്കും. മാത്രല്ല അവരില് അനുകമ്പയാണ് അല്ലെ ഭക്തരുടെ നേരെ. അവരുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ജ്ഞാനദീപം പ്രകാശിപ്പിക്കും. അപ്പൊ അവരുടെ ഉള്ളിലുള്ള അജ്ഞാനമാകുന്ന അന്ധകാരമൊക്കെ മാറും അല്ലെ. ദീപം പ്രകാശം എന്നാ പിന്നെ അവിടെ ഉണ്ടാവില്ല. അതൊക്കെ ഭഗവാൻ അകറ്റും എന്നാണ് പറയണത്. ഒരു വിശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ കൃഷ്ണൻ എപ്പോഴും വാഴുന്നുണ്ട്. സൂര്യ തേജസ്വിയായ അവിടുത്തെ സാന്നിധ്യത്തിൽ അജ്ഞാന അന്ധകാരം ഉടൻ നീങ്ങിപ്പോകുന്നു. ഇങ്ങനെയാണ് ഭഗവാൻ ശുദ്ധ ഭക്ത ജനങ്ങളോടുള്ള വിശേഷ കാരുണ്യം കാട്ടുന്നത്. എങ്ങനെയാ ഭഗവാൻ കാരുണ്യം കാട്ടുന്നത് ഒരു ഭക്തനോട്? എപ്പോഴും മനസ്സിലിരിക്കുന്നുണ്ട്. അങ്ങനെ ആ സൂര്യ തേജസ്വി ആയിട്ടുള്ള ആ ഭഗവാന്റെ സാന്നിധ്യം അന്തരംഗത്തിൽ ഉണ്ടാവുമ്പോൾ അജ്ഞാന അന്ധകാരമൊക്കെ നീങ്ങിപ്പോവും. അങ്ങനെയാണ് ശുദ്ധഭക്തനോടുള്ള കാരുണ്യം ഭഗവാൻ കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മള് 4 ശ്ലോകങ്ങള് ചതുശ്ലോകി ഗീതയിലെ 4 ശ്ലോകങ്ങളും കണ്ടു അല്ലെ. അപ്പൊ അതില് ഭഗവാൻ എന്തൊക്കെയാ പറയണത്? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം അല്ലെ. ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷണം പറഞ്ഞു അല്ലെ. അഭിധേയ സംബന്ധജ്ഞാനം, അഭിധേയജ്ഞാനം, പ്രയോജനം, 3 തരം ജ്ഞാനമാണ്. അപ്പൊ ഭക്തർക്ക് ബുദ്ധി വിശേഷം നൽകുന്നത് ഭഗവാനാണ്. അജ്ഞാനത്തിനെ നശിപ്പിക്കും അല്ലെ. അന്തരംഗത്തില് പ്രകാശമായിട്ട് ജ്ഞാനപ്രകാശം ചൊരിഞ്ഞിട്ട് അജ്ഞാന അന്ധകാരത്തിനെ നശിപ്പിക്കും. അതാണ് 4 ശ്ലോകങ്ങളിലൂടെ ഇപ്പൊ നമ്മള് കണ്ടത്. ഇപ്പൊ ഇത്രയൊക്കെ പറഞ്ഞപ്പോഴ് വിഭാഗം 3 അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനയുമാണ്. അർജുനൻ മുൻ അധികാരികളെ സൂചിപ്പിക്കുന്നു. അങ്ങനെ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി സ്ഥിരീകരിക്കുന്നു അവന്റെ സ്വന്തം തിരിച്ചറിവിലൂടെയും. ഇപ്പൊ കൃഷ്ണന്റെ മഹത്വങ്ങളൊക്കെ ധാരാളം കേട്ടു അല്ലെ. ഇപ്പൊ അർജുനൻ കൂടുതൽ കേൾക്കാൻ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവനെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കാനും ഭഗവാനെ ഓർക്കാനും കഴിയും. അല്ലെങ്കിൽ കൃഷ്ണൻ അജ്ഞാതനായി തുടരും. ഭഗവാൻ തന്നെ വേണം നമുക്ക് പറഞ്ഞു തരാൻ ഭഗവാനെ കുറിച്ച്. അല്ലെങ്കിൽ നമുക്കറിയില്ല അല്ലെ ഭഗവാനെ കുറിച്ച്. ഭഗവാൻ പരമാത്മാവ് തന്നെയാണ് എന്ന് കൃഷ്ണൻ അർജുനൻ അറിഞ്ഞു അല്ലെ. കൃഷ്ണൻ പരമാത്മാവാണ് എന്നുള്ളത്. അർജുനൻ പറയാണ്, അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവമജം വിഭും ആഹുസ്ത്വാം ഋഷയഃ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ജൈവിബ്രവീഷി മേ. പറയാണ് അർജുനൻ, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് എല്ലാ ഋഷികളും ഊന്നി പറയുന്നുണ്ട്. ഇപ്പോഴോ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു എന്ന്. അപ്പോ എങ്ങനെയാണ് അല്ലെ അർജുനൻ ഭഗവാനെ മനസ്സിലാക്കണത്? ഭഗവത്ഗീത എങ്ങനെയാണ് അർജുനൻ സ്വീകരിച്ചത്? പവിത്രമാണ് എന്നാ പറയണേ. അതുപോലെ കാണുന്നുണ്ടോ? ഇത് എഴുതിയത് കാണാമോ? അദ്ദേഹത്തെ ശുദ്ധമായ ഭൗതികത കൊണ്ട് മലിനമാകാത്തതാണ് അല്ലെ. ശുദ്ധമായതാണ് പവിത്രം എന്ന് പറഞ്ഞ ശുദ്ധമായതാണ്. മാലിന്യം ഒന്നും പറ്റിയിട്ടില്ല. പരമം ഭവാൻ എന്ന് പറഞ്ഞ പരമസത്യമാണ് പുരുഷം. അങ്ങനെ ഒരു വ്യക്തിയാണ് പരമോന്നത ആസ്വാദകൻ, ശാശ്വതം, നിത്യനാണ്, ദിവ്യം, അതീന്ദ്രിയമാണ്, ആദിദേവനാണ് അല്ലെ. അതിനു മുമ്പ് ആരുമില്ല. ഭഗവാനാണ് ആദിമൻ. അജം ജനരഹിതൻ. ഭഗവാന് ജനനൊന്നും വേണ്ട. ഭഗവാൻ എപ്പോഴും ഉള്ളതാ. വിഭും എന്ന് പറഞ്ഞാൽ സർവോത്തമനാണ്. എല്ലാ ആചാര്യന്മാരും സ്വീകരിച്ചു. നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ എല്ലാ പേർക്കും അറിയാം.
അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു അല്ലെ. അപ്പൊ പറയാണ്, ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. ദേവന്മാർക്കോ ദാനവർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. പരബ്രഹ്മമാണ് അങ്ങ്, അങ്ങ് പരമസത്യമാണ്, പരംധാമ, പരമമായ സ്ഥാനം അങ്ങാണ് അല്ലെ. അർജുനൻ അങ്ങനെ ഭഗവാനെ അങ്ങ് അംഗീകരിച്ചു അല്ലെ. സർവജ്ഞത്വം ഭഗവാന്റെ ആ പരമശ്രേഷ്ഠമായിട്ടുള്ള ആ പരമോന്നതമായിട്ടുള്ള സ്റ്റാറ്റസ് എത്ര കണ്ടുണ്ട് എന്നുള്ളത് അർജുനൻ അംഗീകരിച്ചു. അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത് അത് ഇവിടെയും കൊടുത്തിട്ടുണ്ട് അല്ലെ. അർജുനൻ ഇവിടെ പറയുന്നതെല്ലാം ഭഗവത് കാരുണ്യത്താൽ മാത്രമാണ്. നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കണമെന്ന് ഉണ്ടെങ്കിൽ 2 ശ്ലോകങ്ങളിലെയും പ്രസ്താവനകൾ അതേപടി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെയാണ് പാരമ്പര്യം അഥവാ ഗുരുശിഷ്യ പരമ്പര രീതി എന്ന് പറയുന്നത്. ഈ ഗുരുശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അപ്പോ ഭഗവാൻ പണ്ട് മുതൽ അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയവരൊക്കെ പറഞ്ഞിട്ടുണ്ട് ഭഗവാന്റെ ആ സർവജ്ഞത്വം. അതിപ്പോ അങ്ങ് മുമ്പിൽ നിന്നുകൊണ്ട് അങ്ങും പറഞ്ഞു അല്ലെ. ഇപ്പൊ നമ്മള് വ്യാസ ഗുരുവിന്റെ ആ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ആ ഗുരുശിഷ്യ പരമ്പരയിൽ പെടാത്തവർക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മളൊരു പ്രാമാണിക ഒരു പരമ്പരയിൽ വന്നതാണ് അല്ലെ. ഒരു പിതാവ് കുഞ്ഞിനെ കൈപിടിച്ച് നടത്തിക്കുന്ന പോലെയാണ് ഭഗവാൻ നമുക്ക് മാർഗനിർദ്ദേശം നൽകിയിട്ട് മുന്നോട്ട് നയിക്കുന്നത്. അപ്പോ ഭഗവാനാണ് എല്ലാ നല്ല കാര്യങ്ങളുടെയും ഒക്കെ ഒറിജിൻ. അപ്പോ ഭഗവാനിലുള്ള ആ ഭക്തി സേവനം കൊണ്ട് മാത്രമാണ് നമുക്ക് ഭഗവാനെ പരിപൂർണമായിട്ട് അറിയാനും സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ എന്തു വേണം? നല്ല ഭഗവാൻ നമ്മൾക്ക് തന്ന ആ അനുഗ്രഹങ്ങൾക്കും അല്ലെ, എല്ലാത്തിനും നമ്മൾ കഴിവുകൾക്കും എല്ലാത്തിനും നമ്മൾ ഭഗവാനോട് കൃതജ്ഞരായിരിക്കണം അല്ലെ. എന്നിട്ട് സന്തോഷത്തോടെ ജീവിക്കണം. ഒരു നല്ല ഇന്നിനെ നമ്മൾ നശിപ്പിക്കരുത്. ഒരു മോശം ഇന്നലെയെ കുറിച്ച് ഓർത്തിട്ട് വറി ചെയ്തിട്ട് അല്ലെ ഇന്ന് ജീവിക്കാൻ നമ്മൾ മറന്നു പോവാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇപ്പോ ഒരു ക്യാൻഡി, ഒരു മിഠായി നമ്മൾ വായിലിട്ടു വിചാരിക്കുക. അത് നമ്മളിങ്ങനെ രുചിച്ച് മാക്സിമം ആസ്വദിക്കും അല്ലെ. ഒരു ബ്ലേഡിന്റെ അത്ര കനായാലും നമ്മൾ അത് കളയില്ല, ആസ്വദിക്കും. എന്നാല് ഒരു പനി വന്നിട്ട് പാരസെറ്റമോൾ ഗുളിക കഴിക്കുകയാണെന്നുണ്ടെങ്കിലോ നമ്മൾ നുണഞ്ഞ രസിക്കില്ല അല്ലെ. അത് അങ്ങനെ തന്നെ അറ്റത്തേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് വിഴുങ്ങും. അതുപോലെയാണ് ഈ കയ്പേറിയ അനുഭവങ്ങള് പെട്ടെന്ന് മറന്നു കളയണം നമ്മള്. മധുരമുള്ളവയാണെങ്കിൽ വീണ്ടും വീണ്ടും ആസ്വദിക്കാം. നമ്മളിപ്പോ നേരെ തിരിച്ചാ ചെയ്യണത് അല്ലെ. നല്ല കാര്യങ്ങൾ നമ്മൾ ഓർക്കില്ല, മോശം കാര്യങ്ങൾ ആരിൽ നിന്നെങ്കിലും നേരിട്ട അതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കും അല്ലെ. അയാൾ ഒരു തവണയെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടാവുള്ളൂ, നമ്മളത് 100 തവണയായിട്ട് പറയും. അപ്പൊ നമുക്ക് എന്താ പറയാ, സന്തോഷം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ ആരെന്ന സത്യത്തിനെ അറിഞ്ഞു അർജുനൻ. മറ്റൊരു സത്യവും ഞാൻ അറിഞ്ഞു എന്ന് പറയാണ്. സർവമേതധൃതം മന്യേ യന്മാം വദസി കേശവ നഹിതേ ഭഗവൻ വ്യക്തിം വിദുർദേവാന ദാനവ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു പ്രഭോ. ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല പറയാണ്. ഒരാൾക്കും അങ്ങയുടെ വ്യക്തിത്വം മനസ്സിലാക്കാൻ പറ്റില്ല കൃഷ്ണ. ഞാൻ മനസ്സിലാക്കി അതൊക്കെ. അപ്പൊ അങ്ങയുടെ അങ്ങ് പറഞ്ഞു തന്നൂലോ, അതൊക്കെ ഞാൻ അതേപടി ഞാൻ സത്യമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് പറയാണ്. അപ്പോ ശരിയായിട്ട് മനസ്സിലാക്കണേനെ പറ്റി കൃഷ്ണൻ ഉപദേശിച്ചതെല്ലാം അർജുനൻ അനുസരിച്ചു എന്നത് അനുകരണീയമത്രേ. അങ്ങനെ ചെയ്താൽ ഭഗവത്ഗീതയുടെ കാതൽ എന്തെന്ന് മനസ്സിലാക്കാം. അപ്പോൾ മാത്രമേ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അറിയാൻ സാധിക്കുള്ളൂ. അപ്പോ എന്താ അവിടെ പറയണേ? ശ്രീല പ്രഭുപാദ് ഒരിക്കൽ ബോസ്റ്റണിൽ ചെന്നിട്ട് അവിടുത്തെ ചെറുപ്പക്കാരോട് പറയാണ്, 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് ഫോളോ ചെയ്യണം, നാമം ജപിക്കണം. അപ്പൊ എന്തൊക്കെയാ ഈ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ്? അത് പറഞ്ഞു. നോ മീറ്റ് ഈറ്റിംഗ്, നോ ഗാംബ്ലിംഗ്, നോ ഇല്ലിസിറ്റ് സെക്സ്, നോ ഇൻടോക്സിക്കേഷൻ. 4 എണ്ണം കേട്ടപ്പോ തന്നെ അവര് പറഞ്ഞു, സ്വാമിജി നിങ്ങൾ വീട്ടിൽ പോയിക്കോളൂ, ഇവിടെ ഇതൊന്നും നടക്കാൻ പോണില്ല എന്ന് പറയാണ്.
അങ്ങനെ ഒരു വർഷം പ്രഭുപാദ് അവിടെ കറങ്ങി നടന്നു, ഒരു വിജയവും ഉണ്ടായില്ല. അങ്ങനെ ഷിപ്പിംഗ് കമ്പനിയിൽ എത്തിയിട്ട് ഒരു ടിക്കറ്റിനെ കുറിച്ച് എൻക്വയറി ചെയ്തു, ഒരു ടിക്കറ്റ് തരാമോ ഇന്ത്യയിലേക്ക് മടങ്ങി പോവാൻ എന്ന്. അങ്ങനെ നോക്കട്ടെ എന്നൊക്കെ അവർ പറഞ്ഞു. വീണ്ടും പ്രഭുപാദ് അവിടെ നാമസങ്കീർത്തനൊക്കെ പ്രീച്ചിങ് ഒക്കെ തുടരും. അങ്ങനെ കുറെ കഴിയുമ്പോൾ ഒരു പ്രോഗ്രസ് ഇല്ല എന്ന് കാണുമ്പോൾ വീണ്ടും മടങ്ങാൻ, ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിക്കും. അങ്ങനെ ഷിപ്പിംഗ് കമ്പനിയെ സമീപിക്കും. അപ്പൊ അയാൾ ചോദിച്ചു, സ്വാമിജി എപ്പോഴും എൻക്വയറി ചെയ്യും, ടിക്കറ്റ് ഉണ്ടോ, എന്നെ ഒന്ന് ഇന്ത്യയിലേക്ക് മടക്കി അയക്കോ എന്നൊക്കെ ചോദിക്കും, എന്നാൽ അങ്ങ് മടങ്ങുന്നുമില്ല എന്ന്. 1974 മോർണിംഗ് വാക്കിന്റെ ഇടയ്ക്ക് പ്രഭുപാദ് പറഞ്ഞതാണ്. അത്രയ്ക്കും സ്ട്രഗിൾ ചെയ്തിട്ടാണ് അദ്ദേഹം അവിടെ കൃഷ്ണ ഭക്തി പ്രചരിപ്പിച്ചത് എന്ന് പറയാണ്. പിന്നീട് ഒരു വർഷത്തിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ധാരാളം എല്ലാ രാജ്യങ്ങളിലും ധാരാളം ശിഷ്യഗണങ്ങളെ സമ്പാദിക്കാനും 108 ക്ഷേത്രങ്ങൾ അപ്പോൾ തന്നെ സ്ഥാപിക്കാനും ഒക്കെയും അദ്ദേഹത്തിന് അപ്പോൾ സാധിച്ചു. അതെല്ലാം ഭഗവാന്റെ കൃപ കൊണ്ടാണ്. ഭഗവാന് മാത്രമാണ് പരമാത്മാവിന്റെ യഥാർത്ഥ രൂപത്തെ അറിയുള്ളൂ, അല്ലാതെ ആർക്കും പറഞ്ഞു തരാനും സാധ്യല്ല. അതാ ഇവിടെ പറയണേ 15. സ്വയമേവാത്മനാത്മാനം വേദത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂതേശ ദേവദേവ ജഗത്പദേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉത്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാൻ കഴിയുള്ളൂ. പറയാണ്, സർവഭൂതങ്ങളുടെയും ഉത്പത്തി സ്ഥാനം കൃഷ്ണനാണ്, ദേവന്മാർക്ക് ദേവൻ ഭഗവാനാണ് അല്ലെ, ജഗദീശ്വരനാണ്, ഈ ജഗത്തിന്റെ ഈശ്വരൻ. അങ്ങേക്ക് മാത്രമാണ് അങ്ങയുടെ അന്തരംഗ ശക്തിയാല് അങ്ങയെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാതെ മറ്റൊരാൾക്കും ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കില്ല എന്നാണ് അർജുനൻ ഇപ്പൊ മനസ്സിലായത്. അതാ അർജുനൻ ഇവിടെ പറയണത്. അർജുനനെയും പിൻഗാമികളെയും പോലെ ഭക്തിയുത സേവനം കൊണ്ട് തന്നോട് ബന്ധപ്പെടുന്നവർക്ക് സുഗ്രാഹ്യനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആസുര സ്വഭാവികൾക്കും നിരീശ്വരർക്കും അദ്ദേഹത്തെ അറിയാൻ കഴിയുകയില്ല അല്ലെ. ശുദ്ധ ഭക്തർക്ക് മാത്രമാണ് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ പറ്റുള്ളൂ. പരമതത്വം 3 ഭാവങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നു. വ്യക്തിശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, അന്തിമമായി ഭഗവാൻ. അതായത് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്ന് നമ്മൾ മുമ്പ് പഠിച്ചു അല്ലെ, 3 ഭാവങ്ങള്. ഇനിയും പരമാത്മ തത്വത്തെ പറയൂ എന്ന് അർജുനൻ പറയാണ് 16. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാഹ്യാത്മവിഭൂതയ യാഭിർവിഭൂതിഭിർലോകാനി മാം സ്ത്വം വ്യാപ്യതിഷ്ഠസി. അപ്പൊ പറയാണ്, ഈ ലോകങ്ങളിൽ എമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികള്, അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. പറയാണ്, എല്ലായിടത്തും അങ്ങയുടെ വിഭൂതികളുണ്ട് ഈ പ്രപഞ്ചമാകെ, അപ്പൊ അതിനെ കുറിച്ചൊക്കെ എനിക്കൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പൊ പരമാത്മാവിന്റെ സങ്കല്പത്തിലൂടെ പല രൂപഭാവങ്ങളില് ഈ പ്രപഞ്ചത്തിലുള്ളത് അറിയാൻ ആഗ്രഹമുണ്ട്, അതൊന്ന് വിശദമാക്കി തരൂ എന്ന് അർജുനൻ പറയാണ്. അപ്പൊ യുദ്ധക്കളാണ് എന്നൊന്നും ഓർമ്മയില്ല അല്ലെ, വിശദമായിട്ട് പറഞ്ഞു തരാനാ പറയണത്. എങ്ങനെ പരമാത്മാവിനെ അറിയാം? അതാ 17 പറയണേ. കഥം വിദ്യാമഹം യോഗിം സ്വാം സദാ പരിചിന്തയൻ കേഷു കേഷു ജഭാവേഷു ചിന്ത്യോസി ഭഗവന്മയ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലയോ പരമദിവ്യോത്തമ പുരുഷ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടതെന്ന് പറഞ്ഞു തരൂ. അപ്പൊ യോഗേശ്വരനായിട്ടുള്ള ഭഗവാൻ അല്ലെ, ആ ഭഗവാനെ ധ്യാനിക്കേണ്ടത് എങ്ങനെയാണ്? ഞാൻ എങ്ങനെയാണ് അങ്ങയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കേണ്ടത്? അപ്പൊ ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്നൊന്ന് പറഞ്ഞു തരൂ എന്ന് പറയാണ്. തന്റെ സുഹൃത്ത് പരമപുരുഷനാണെന്ന് അർജുനൻ ഇപ്പോൾ ബോധമുദിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തെ അറിയേണ്ടത് സാധാരണ ജനങ്ങൾക്ക് സർവ്വവ്യാപിയായ ഭഗവാന്റെ ഭാവം അറിയാൻ എന്തു പദ്ധതികൾ സ്വീകരിക്കണം എന്നാണ്. ഭവ എന്നാൽ ഭൗതിക വിഷയങ്ങൾ എന്നർത്ഥം. ഭൗതികവാദികൾക്ക് കൃഷ്ണനെ ആധ്യാത്മിക ഭാവേന ഗ്രഹിക്കാനാവാത്തത് കൊണ്ട് അവർ ഭൗതികങ്ങളായ ഉപാധികളിലൂടെ കൃഷ്ണൻ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്നറിയാൻ ഏകാഗ്ര മനസ്സോടെ ശ്രമിക്കണം. പറയാണ്, ഈ ഭഗവാൻ ഭൗതിക ഉപാധികളിലൂടെ ഭഗവാൻ എങ്ങനെയാണ് ആവിഷ്കരിക്കുന്നത് എന്നറിയണമെങ്കിൽ ഏകാഗ്ര മനസ്സ് വേണം, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ആത്മാ തത്വത്തെ അറിയാൻ വീണ്ടും ആഗ്രഹിക്കുകയാണ് അർജുനൻ. അപ്പോ പറയാണ് 18.
വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ അമൃതം. അങ്ങയെപ്പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതിയാവുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. പറയാണ് അല്ലെ, ആത്മതത്വത്തിനെ അറിയണം. അതിനാ വീണ്ടും വീണ്ടും ചോദിക്കണത്. പറയാണ്, കൃഷ്ണനെ കുറിച്ചുള്ള വിവരണം എന്തു അമൃതോപമം തന്നെ. പ്രായോഗിക പരിശീലനം കൊണ്ട് സാധിക്കാവുന്നതാണ് ഈ അമൃത ആസ്വാദനം. ആധുനിക കഥകൾക്കും നോവലുകൾക്കും ചരിത്രങ്ങൾക്കും അതീന്ദ്രിയങ്ങളായ ഭഗവത് ലീലകളെ കുറിച്ചുള്ള വിവരണങ്ങളുമായി വലിയ വ്യത്യാസമുണ്ട്. ഭൗതിക കഥാശ്രവണം കാലക്രമേണ മടുപ്പുണ്ടാക്കുമെന്നിരിക്കെ കൃഷ്ണന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഒരിക്കലും മതി വരുന്നില്ല. ഭൗതികമായിട്ടുള്ള കഥകൾ ഒരു പ്രാവശ്യം കേട്ട് മതി, രണ്ടാമത് കേട്ടാൽ ബോറടിക്കും. എന്നാൽ കൃഷ്ണ കഥകൾ അങ്ങനെയല്ല. 100 തവണ കേട്ടാലും നമുക്ക് പിന്നെയും പുതുമ തോന്നും അല്ലെ. നമ്മൾ 5 വയസ്സുള്ളപ്പോ നമ്മൾ കേട്ടു തുടങ്ങിയതാ അല്ലെ, ഉണ്ണിക്കണ്ണൻ വെണ്ണ കട്ട കഥയൊക്കെ. ഇപ്പോഴും നമുക്കത് കേട്ടാൽ ആസ്വാദ്യകരം തന്നെ ആയിരിക്കും അല്ലെ. അതാണ് ഭൗതികതയും ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം. എല്ലാ വിഭൂതികളെ കുറിച്ചും എനിക്ക് വിശദമാക്കി തരൂ എന്ന് പറയാണ് അർജുനൻ. അപ്പൊ ഭഗവാൻ എന്താ പറയാ? കൃഷ്ണൻ തന്റെ അതിരുകളില്ലാത്ത സർവ്വവ്യാപിയായ ഐശ്വര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിവരിക്കുന്നു. ഭഗവാന്റെ ഐശ്വര്യങ്ങൾക്ക് പേരിടുകയും ഈ ഐശ്വര്യങ്ങൾ ഭഗവാന്റെ മഹത്വത്തിന്റെ ഒരു അംശത്തെ സൂചിപ്പിക്കുന്നുവെന്ന് വിശദീകരിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ ഭഗവാൻ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഈ പ്രപഞ്ചത്തിനെ നിലനിർത്തുന്നത്. ഭഗവാൻ അനന്ത ശക്തിമാനാണ് അല്ലെ. അപ്പൊ പ്രധാനപ്പെട്ട വിഭൂതികളെ പറയാം എന്നാണ് 19ാമത്തെ ശ്ലോകം പറയുന്നത്. ശ്രീ ഭഗവാൻ ഉവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയ പ്രാധാന്യത കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം അല്ലെ, വിസ്തരിക്കാൻ സാധിക്കില്ല. അവയ്ക്ക് വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അറ്റമില്ല എന്നാണ് പറയണേ. അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല എന്ന് പറയാണ്, സൂചന തരാണ്. ഇവിടെ പ്രാധാന്യത എന്ന പദം പ്രത്യേകം ശ്രദ്ധേയമാണ്. എണ്ണമറ്റ ഭഗവത് ഭാവങ്ങളിൽ പ്രാധാന്യമുള്ള ചിലതേ ഇവിടെ വിസ്തരിക്കുന്നുള്ളൂ. അവയെല്ലാം ഗ്രഹിക്കുവാൻ സാധ്യമല്ല. എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമരകോശത്തിൽ വിഭൂതിക്ക് അസാമാന്യമായ ഐശ്വര്യം എന്ന് അർത്ഥം കൽപ്പിച്ചിട്ടുണ്ട്. വിഭൂതി എന്നുള്ളതിന്റെ അർത്ഥം എന്താ? അസാമാന്യമായിട്ടുള്ള ഐശ്വര്യം എന്ന് തന്നെയാണത്രേ. ഭൂതി എന്നാലും ഐശ്വര്യം അല്ലെ. വിഭൂതി എന്ന് പറഞ്ഞാൽ അസാമാന്യമായിട്ടുള്ള ഐശ്വര്യമാണ്. വെളിപ്പെടുത്തുകയാണ്. ഞാൻ തന്നെയാണ് ജീവജാലങ്ങളിൽ കുടികൊള്ളുന്ന പരമാത്മാവ് എന്ന് ഭഗവാൻ പറയാണ് 20ാമത്തെ ശ്ലോകം. അഹമാത്മാ ഗുഢാകേശ സർവഭൂതാശയസ്ഥിത അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവ് ഞാനാണ്. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ തന്നെയാണ് അല്ലെ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിലെ പരമാത്മാവായി കുടികൊള്ളുന്നത്. അവയുടെയൊക്കെ തുടക്കം മധ്യം അവസാനം എല്ലാം ഭഗവാനാണ്. ഗുഢാകേശ എന്നതിന് നിദ്ര, തമസിനെ ജയിച്ചവൻ എന്നാണ് അർത്ഥം. അജ്ഞതയുടെ അന്ധകാരത്തിൽ ഉറങ്ങുന്നവർക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിൽ ഭഗവാൻ നാനാ രൂപങ്ങളിലൂടെ സ്വയം ആവിഷ്കരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കുവാൻ കഴിവില്ല. അപ്പൊ എങ്ങനെയാന്ന്? അജ്ഞത കൊണ്ട്, അവർക്ക് മായ കൊണ്ട് അവരുടെ ജ്ഞാനമൊക്കെ മൂടിക്കിടക്കുക. അവർക്ക് അറിയില്ല എങ്ങനെയാ ഭഗവാൻ ഇങ്ങനെ ആവിഷ്കാരം കൊള്ളണേ. അർജുനൻ അത്തരം അന്ധകാരത്തിന് അതീതനാകയാൽ പരമദിവ്യോത്തമ പുരുഷൻ തന്റെ വിവിധ ഐശ്വര്യങ്ങളെ പറ്റി വിവരിച്ചു കൊടുക്കുവാൻ സമ്മതിക്കുന്നു അല്ലേ. അപ്പൊ ബുദ്ധിയുള്ളവർക്കാണ് പറഞ്ഞു കൊടുക്കുക. മുഴുവൻ വിഭൂതികളും പറയാനാണ് അർജുനൻ പറഞ്ഞത്. പ്രധാന വിഭൂതികൾ പറഞ്ഞു തരാം
എല്ലാം വിസ്തരിച്ച് പറയാൻ തുടങ്ങിയ തീരില്ല അല്ലെ? വിസ്തരിക്കാൻ നിന്നാല് അതിനൊരു അവസാനം ഉണ്ടാവില്ല. അപ്പോ മത്തപരതരം നാണ്യത് കിഞ്ചിദസ്തി ധനഞ്ജയ അല്ലെ? ഞാനല്ലാതെ ഇവിടെ ഒന്നും ഇല്ല എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ എല്ലാം വിസ്തരിക്കാൻ പറ്റില്ല. പ്രധാനപ്പെട്ട ചിലത് മാത്രം ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. അപ്പൊ വൈകുണ്ഠത്തിൽ പോവാനാണോ നരകത്തിൽ പോവാനാണോ ഏതാണ് ഏറ്റവും വിഷമമുള്ളത്? ആർക്കാ പറയാൻ പറ്റുക? വൈകുണ്ഠത്തിൽ പോവാനാണോ വിഷമം അതോ നരകത്തിൽ പോവാനാണോ വിഷമം? വൈകുണ്ഠത്തിൽ പോവാനാണോ വിഷമം? എന്നാ അങ്ങനെയല്ല എന്നാ പറയണേ. കാരണം എന്താ? നരകത്തിൽ പോണെങ്കിൽ എല്ലാവരും പിടിച്ചു പറിക്കണം, കൊല്ലണം, വെട്ടണം അല്ലേ? എല്ലാവിധ ബുദ്ധിമുട്ടുകളും ചെയ്യണം അല്ലേ? ക്രൂര കൃത്യങ്ങൾ ചെയ്യണം നരകത്തിൽ പോവാൻ. വൈകുണ്ഠത്തിൽ പോവാനോ ഏറ്റവും എളുപ്പമാണ്. എന്തേ ചെയ്യണ്ടു? നാമം ജപിക്കുക. നാമം ജപിക്കുക. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. ഭഗവാന്റെ സേവനം അനുഷ്ഠിക്കുക അല്ലേ? പ്രസാദമായിട്ട് ആഹാരം കഴിക്കുക. എന്ത് ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ വൈകുണ്ഠത്തിൽ പോവാ. നരകത്തിൽ പോണെങ്കിൽ വെട്ടുകത്തി എടുത്തു കൊണ്ടുവന്ന് അല്ലേ വെട്ടണം, തോക്ക് ചൂണ്ടി കൊല്ലണം അല്ലേ? കട്ട് പിടിച്ചു പറിക്കണം അല്ലേ? എന്തൊരു ടഫാ നരകത്തിൽ പോവാൻ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ആ ദിവ്യ വിഭൂതികളെ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കാനായാല് നമുക്ക് ആശങ്കകൾ ഇല്ലാണ്ടാവും. ഭയം, ദുഃഖം എല്ലാം മാറിപ്പോവും. അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാന്റെ മാഹാത്മ്യത്താലെ, കാരുണ്യത്താലെ എല്ലാവരും സുഖമായിട്ടിരിക്കും അല്ലെ? തെറ്റിദ്ധാരണയാലെയാണ് നമുക്ക് തോന്നണത് ഇവിടം ദുഃഖ ദുരിതങ്ങളാണ് എന്ന്. ഇപ്പൊ ഭഗവാനിൽ ആശ്രയം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം ജഗദേവ നന്ദനവനം ഭവേത് എന്ന അവസ്ഥയിലേക്ക് നമ്മൾ വരും. ഇവിടെ ജീവിക്കുന്നത് ആനന്ദത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ എത്രാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു? 20-ാമത്തെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ചോദ്യോത്തരം നോക്കാം. ഒന്നാമത്തെ ചോദ്യം വായിച്ചോളൂ. ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നൽകിയിരിക്കുന്ന നിർവചനം എന്താണ്? ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6 തികഞ്ഞ പുരുഷൻ. അതെ. പിതാമഹനും പ്രപിതാമഹനും ആരാ? ബ്രഹ്മാവ്, പിതാമഹനും കൃഷ്ണൻ പ്രപിതാമഹനും. വിശദീകരിക്കോ മാതാജി? ഏതാ പിതാമഹൻ എന്ന് പറഞ്ഞാൽ? പിതാമഹൻ എന്ന് പറഞ്ഞാൽ മുത്തശ്ശൻ, അച്ഛന്റെ അച്ഛൻ, മുത്തശ്ശൻ. മുത്തശ്ശന്റെയും അച്ഛനാണ് പ്രപിതാമഹൻ. ജീവാത്മാക്കളുടെ 25 പൂർവ്വ പിതാക്കന്മാർ. ബ്രഹ്മാവ്, സപ്തർഷികൾ, സനാതനൻ, 4 ഋഷിമാര്, മനുക്കള് 14 മനുക്കള്. അതിന് 4 കുമാരന്മാര്, 7 സപ്തർഷികള്, 14 മനുക്കൾ. അങ്ങനെ പറഞ്ഞാലും പോരെ? അതാണ്. അതിൽ ഫുള്ളായി പറയണം? 14 എണ്ണം പറയേണ്ടി വരും. അങ്ങനെ പറഞ്ഞാൽ 14 മനുക്കള്, 4 കുമാരന്മാര്, 7 സപ്തർഷികൾ. ചതുർശ്ലോകങ്ങൾ ഏതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവിടുന്ന് എഴുതിയാൽ മതിയല്ലോ. 10-ാം അധ്യായത്തില് 8 തൊട്ട് 11 വരെ. അതെ. പിന്നെയോ? ശിവന്റെ ഉൽപ്പത്തി എവിടെ നിന്നാണ് എന്നാണ് നാരായണ ഭഗവാന്റെ നെറ്റിയിൽ. അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? അത് എന്തായിരുന്നു? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ.
ആ ശ്ലോകം ഉണ്ടല്ലോ, അതിൽ എത്ര ഗുണങ്ങളാ പറഞ്ഞേക്കണേ ഭഗവാനെ അംഗീകരിച്ചത്, ഭഗവാന്റെ പവിത്രമാണ്, സ്റ്റാറ്റസ്. ശുദ്ധമായതാണ്, മാലിന്യമില്ലാത്തതാണ്, അതല്ലേ? ആ ധാമവും ആദിദേവനാണ്, ജനനവും മരണവും ഇല്ലാത്തവനാണ്. അതെ, ഇത്രേ എഴുതിയുള്ളൂ. ആ അങ്ങനെയാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ മനസ്സിലാക്കിയത് അല്ലേ? ഭഗവാന്റെ ആ സർവശ്രേഷ്ഠമായിട്ടുള്ള സ്റ്റാറ്റസ് പൂർണ്ണമായിട്ടും ബോധ്യം വരികയാണ്. ഇനി അടുത്തത് പരമതത്വത്തെ മനസ്സിലാക്കുന്ന 3 ഭാവങ്ങൾ. ഏതാ? ബ്രഹ്മം, പരമാത്മാ, അതെ, ബ്രഹ്മം, സ്ഥാനീയ ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ അല്ലേ? അതെ അതെ, സ്ഥാനീയ പരമാത്മാ എന്നൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഭവ എന്നാൽ എന്താണ് അർത്ഥം? എന്താ? ഭൗതിക ഭൗതിക വിഷയങ്ങൾ എന്നർത്ഥം. അതെ അതെ, കൃഷ്ണന്റെ തൊട്ടടുത്ത അതായിട്ടില്ല, അത് നാളെ. അത് 37 അത് വന്നില്ല. വേറെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എട്ടാമത്തൊന്ന് പറഞ്ഞുതരൂ. എട്ടാമത്തെ പറഞ്ഞു കൊടുക്കൂ. ഭൗതിക വിഷയങ്ങൾ. വിഷയങ്ങൾ എന്നർത്ഥം. ഭവ എന്നാൽ ഭൗതിക വിഷയങ്ങൾ. ഏഴാമത്തെ ഒന്ന് പറഞ്ഞേ. പരമതത്വത്തെ ശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, അന്തിമമായി ഭഗവാൻ. ഇവയാണ് 3 ഭാവങ്ങൾ. കിട്ടിയോ? എന്താണ് വ്യക്തിശൂന്യ വ്യക്തിശൂന്യ ബ്രഹ്മം. ഒരാള് പറഞ്ഞുതരൂ പ്ലീസ്. വ്യക്തിശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, ഭഗവാൻ. ഇവയാണ് പരമതത്വത്തിന്റെ 3 ഭാവങ്ങൾ. ശൂന്യ ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവ്, ഭഗവാൻ. ഭഗവാൻ. താനീയ പരമാത്മാവ് ഭഗവാനാ? അല്ല, അത് ഭഗവാൻ മൂന്നാമത്. ഭഗവാൻ 3ാമത്തെ ഭാവമാണ്. താനീയ പരമാത്മാവ്, പിന്നെ മനസ്സിലായിട്ടില്ല മാതാജി. 3ാമത്തെ ഭഗവാൻ. മനസ്സിലായി. ഒന്ന് വ്യക്തിശൂന്യ ബ്രഹ്മം, 2ാമത് സ്ഥാനീയ പരമാത്മാവ്, 3ാമത്തേത് ഭഗവാൻ. മനസ്സിലായി. ഭഗവാൻ. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഭഗവത്ഗീത സ്വീകരിക്കുന്നത് ആ ശ്ലോകം എഴുതിയ പരബ്രഹ്മ പരംധാമ അതൊക്കെ എഴുതിയാ മതി. ഒരു ചാർട്ട് അവിടെ കാണിച്ചു തന്നില്ലേ? ഒരു സ്ലൈഡിൽ ഉണ്ടായിരുന്നില്ലേ? മുഴുവൻ എഴുതാൻ പറ്റിയില്ല. 6ാമത്തൊന്ന് പറഞ്ഞുതരൂ. അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? അതാണ് ആ ശ്ലോകം. പറഞ്ഞു കൊടുക്കൂ. ഭഗവാൻ പരമ ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ഒരു ശ്ലോകം, ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അതിദൈവം ജനരഹിതൻ ജനനരഹിതൻ. പരമ ദിവ്യോത്തമ പുരുഷനാണ്. പിന്നെ പരമമായ ധാമവും. അല്ല, ഇത് എഴുതിയാ മതി. പരബ്രഹ്മ പവിത്രം പരമം ഭഗവാൻ. നിരപേക്ഷ തത്വവും പരബ്രഹ്മവും ഭഗവാനാണ്. പരബ്രഹ്മം, പരംധാമ, പവിത്രം, പരമം ഭവാൻ, പുരുഷം ദിവ്യം, പുരുഷം ശാശ്വതം, ദിവ്യം, ആദിദേവം, അജം, വിഭും. എല്ലാ ആചാര്യന്മാരും സ്വീകരിച്ച് ഞാൻ അതേപടി സത്യമാണെന്ന് മനസ്സിലായി. പരം ബ്രഹ്മ. ഒന്നാമത്തെ എന്തായിരുന്നു? പവിത്രം ബ്രഹ്മ പരംധാമ. ഒന്നാമത്തെ ആൻസർ പറഞ്ഞു കൊടുക്കൂ. ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6 തികഞ്ഞവൻ. ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6 തികഞ്ഞവൻ. ഹരേ കൃഷ്ണ. ഇവിടെ ഒരു വിവാഹം നടക്കണ്ടേ ഈ ബിൽഡിങ്ങിലേ, അതിന്റെ കൊട്ടും മേളൊക്കെ തുടങ്ങുന്നുണ്ട്. ബോധല്ലേ ആയിരിക്കും. വരുന്ന കാണാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.
കീർത്തനാകം നാളെ